ഹലോ ഗൈസ്, നമ്മുടെ ഇന്ന് കിട്ടിയിരിക്കുന്നത് toshiba ഇൻവെർട്ടർ റെഫ്രിജറേറ്റർ മോഡൽ GR-A820U. ഇതിൽ കൂടുതലായിട്ട് വരുന്ന കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കംപ്രസർ പോവും, അല്ലെങ്കിൽ PCB പോവും. ഇതിനകത്ത് രണ്ട് PCB ഉണ്ട്. ഒന്ന് പവർ PCB ഉണ്ട്, മറ്റേ ഇൻവെർട്ടർ PCB ഉണ്ട്, പിന്നെ കംപ്രസറാണ് മൂന്നായിട്ട് പോകുന്നത്. അകത്ത് ലൈറ്റ് കത്തിയിട്ടില്ലെങ്കിൽ, അതായത് ഫ്രിഡ്ജിൻ്റെ അകത്ത് ലൈറ്റ് ഇല്ലെങ്കിൽ മെയിനായിട്ട് പോകുന്നത് പവർ PCB ആണ്. ഇതിൽ ആ ഡയോഡ് കണ്ടോ, D804, ആ ഡയോഡ് ഷോർട്ടായിരിക്കും. ആ ഡയോഡ് ഇപ്പോൾ കാണാം, ഫോർവേഡ് ബയസിലും റിവേഴ്സ് ബയസിലും റീഡിംഗ് ഉണ്ട്. ഡയോഡ് ഷോർട്ടാണ്. ഇപ്പോൾ ഡയോഡ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, വേറെ ഡയോഡ് ഇട്ടിട്ടുണ്ട്. ഇനിയും PCB അസംബിൾ ചെയ്ത് കഴിയുമ്പോഴേക്കും അതിനകത്ത് ലൈറ്റ് വന്നു. കംപ്രസർ വർക്കിംഗ് ആണ്. പിന്നെ ഉള്ളത്, അകത്ത് ലൈറ്റ് ഉണ്ട്, കംപ്രസർ വർക്ക് ചെയ്തില്ല, നമുക്ക് ഇൻവെർട്ടർ PCB ആണ് അതിൻ്റെ മെയിൻ IC കംപ്ലയിൻറ്റ്.